ഭയങ്കര സന്തോഷമല്ലേ. ഇത് നായകൻ, ഞാനിതിന് നായകൻ എന്ന് വിളിക്കുന്നതിനേക്കാളും ഇത് ഭയങ്കര രസമുള്ളൊരു സ്ക്രിപ്റ്റാണ് ഈ സിനിമയുടെ. അതിലൊരു കേന്ദ്ര കഥാപാത്രമാണ് കാരണം ഇതിന് ഞാൻ മാത്രമല്ലാതെ ഭയങ്കര മനോഹരമായ ഒരുപാട് കഥാപാത്രങ്ങളുണ്ട് സിനിമയിൽ. സ്ത്രീ കഥാപാത്രങ്ങളായാലും ദിലീഷ് പൊത്തൻ ചെയ്ത കഥാപാത്രമായാലും ബാക്കിയെല്ലാവരും ഒരുപാട് പേരുണ്ട്, 60-ഓളം അടിച്ചിട്ടുണ്ട് ഈ സിനിമയിൽ. ഞാൻ അഭിനയിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു വലിപ്പ കുറവുണ്ടെങ്കിലും ഈ സിനിമ എൻ്റെ ഒരു ക്രാഫ്റ്റ് വെച്ചിട്ട് വലിയ സിനിമയാണ്. ഒരു ഏകദേശം ഒരു 50-ഓളം ദിവസം ഷൂട്ട് ചെയ്ത, നല്ല അത്യാവശ്യം ബഡ്ജറ്റിൽ ഷൂട്ട് ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ്. അതിൻ്റെ ക്വാളിറ്റി സിനിമയിൽ ഉണ്ട് തന്നെ. പിന്നെ ഒരുപാട് നല്ല ടാലൻസ് ഉള്ള സിനിമയാണ്. എൻ്റെ ക്യാമറയുടെ പിന്നാമ്പങ്ങളിൽ വർക്ക് ചെയ്ത എല്ലാവരും തന്നെ ഭയങ്കര ബ്രില്യൻ്റ് ആയിട്ടാണ്, അവരുടെ ദ ബെസ്റ്റ് വർക്കായിട്ടാണ് ഇതിനെ കൺസീവ് ചെയ്തിരിക്കുന്നത്. റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥനാണ്. ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു വലിയ കഥാപാത്രമാണ് അത്. അദ്ദേഹത്തിൻ്റെ ഒരു കേസ് അന്വേഷണമാണ് സിനിമ. അത് എഴുതിയിരിക്കുന്നത് ഷാഹി കബീർ എന്ന് പറഞ്ഞുള്ള ഒരു പുതിയ റൈറ്ററാണ്. അദ്ദേഹം ഒരു പോലീസുകാരനാണ്. അപ്പോൾ അദ്ദേഹം കണ്ട കാഴ്ചകളും അദ്ദേഹം എക്സ്പീരിയൻസ് ചെയ്ത കാര്യങ്ങളും എല്ലാം കോർത്തിറക്കിക്കൊണ്ടുള്ള ഒരു സ്ക്രിപ്റ്റാണ് ഈ സിനിമ. അതുകൊണ്ട് തന്നെ അതിന് ഭയങ്കര ഒരു ജെന്യൂനിറ്റി ഉണ്ട്. കാരണം നമ്മളിതുവരെ കണ്ട ഒരു പോലീസ് ഇൻവെസ്റ്റിഗേഷൻ ആയിരിക്കില്ല സിനിമയിൽ. വളരെ കൃത്യമായി പറഞ്ഞു പോകുന്ന കാര്യങ്ങൾ, തെളിവും അല്ലെങ്കിൽ ബ്രില്യൻസും എല്ലാം കോർത്തിറക്കിക്കൊണ്ടുള്ള സ്ക്രിപ്റ്റാണ്. ഭയങ്കര എൻഗേജിംഗ് ആണ്, ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. പക്ഷേ ഭാഗ്യമാണ്, അത് പപ്പേൻ്റെ വലിയ എക്സ്പീരിയൻസ് ആയിരിക്കില്ല. പക്ഷേ കാരണം വലിയ നടന്മാരോട് വർക്ക് ചെയ്ത വലിയൊരു ഡയറക്ടറാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ പടത്തിൽ വർക്ക് ചെയ്യാൻ പറ്റിയത്, അതും ഇതുപോലത്തെ ഒരു മനോഹരമായ കഥാപാത്രം കിട്ടിയത്, അത് എന്താ പറയുക, ഭയങ്കര സന്തോഷമാണ്. ഞാൻ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് അദ്ദേഹത്തിൻ്റെ പടത്തിൽ അഭിനയിച്ചിട്ടുള്ള ആളാണ്. ആ എനിക്ക് ഇങ്ങനൊരു അവസരം ആളുടെ പടത്തിൽ കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം നിങ്ങൾ തന്നെ വെറുതെ ചിന്തിച്ച് നോക്കി അറിയാം അതിൻ്റെ ഒരു സന്തോഷം എന്തായിരിക്കും. ഇത് ഓരോ തവണ ബ്രീഫ് ചെയ്യുമ്പോഴും ഈ കഥാപാത്രത്തിൻ്റെ കുറിച്ച് കൂടുതൽ കാര്യങ്ങളാണ് പപ്പേട്ടൻ സംസാരിച്ചുകൊണ്ടിരുന്നിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ഞാൻ അങ്ങനെ വളരെ സിമ്പിളായിട്ട് പോയി ചെയ്യാൻ പറ്റുന്ന വേഷമുള്ളത് മനസ്സിലായതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ഗുരുസ്ഥാനത്ത് കാണുന്ന എൻ്റെ സുഹൃത്തുക്കളുടെ ഇടയിൽ തന്നെ ഞാനൊരു ഒരുപാട് തവണ ഡിസ്കഷൻസ് നടത്തിയിട്ടുണ്ട് വർക്ക് ചെയ്ത ഡയറക്ടേഴ്സിൻ്റെ ഒപ്പം. അവരോടൊക്കെ ഞാൻ ഡിസ്കസ് ചെയ്തിട്ട് അതിൽ നിന്ന് കിട്ടിയ ഇൻഫോർമേഷൻസ് തന്നെ വെച്ച് ഞാൻ ഒരുപാട് ഒബ്സർവേഷൻസ് നടത്തുകയും എന്നിട്ടൊക്കെയാണ് ഞാൻ ഈ കഥാപാത്രം ചെയ്യാൻ പോയത്. അത് എത്രത്തോളം വിജയിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷേ അത് എല്ലാവരും ഹാപ്പി ആയി എന്ന് പറയുന്നതിൽ വളരെ സന്തോഷമാണ്. അത്യാവശ്യം പണിയെടുത്തിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. ഈ സിനിമ ഞാൻ അതിലൊരു കേന്ദ്ര കഥാപാത്രം അവതരിപ്പിക്കുന്നതിനേക്കാൾ ഉപരി ഇതിൽ ഒരുപാട് നല്ല ടാലൻസ് ഈ സിനിമയിലുണ്ട്. ഇതിൻ്റെ ക്യാമറ ആയാലും എഡിറ്റിംഗ് ആയാലും ബാക്ക്ഗ്രൗണ്ട് സ്കോർ ആയാലും മ്യൂസിക് ആയാലും കോസ്റ്റ്യൂം ആയാലും മേക്കപ്പ് ആയാലും പടത്തിൻ്റെ സ്ക്രിപ്റ്റ് ആയാലും ഡിറക്ഷൻ ആയാലും പിന്നെ കൂടെ അഭിനയിച്ച ആൾക്കാരായാലും അവരുടെ എല്ലാം ദ ബെസ്റ്റ് പെർഫോമൻസുകളാണ് ഈ സിനിമയിലൂടെ ഉള്ളത്. അപ്പോൾ അവർ ഡെലിവറി ചെയ്തിട്ടുള്ളത് ഭയങ്കരമായിട്ടാണ്, ഭയങ്കര രസമാണ്. അത് എന്നെ തന്നെ ഭയങ്കരമായിട്ട് മോഹിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്രയും ടാലൻറ്റുകൾ ഒന്നിച്ച് ചേരുമ്പോൾ തീർച്ചയായിട്ടും ഒരു നല്ല സിനിമയാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാനത് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. ഞാനൊരു പ്രേക്ഷകൻ്റെ സ്ഥാനത്ത് നിന്ന് സിനിമ കാണുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് 100% ഉറപ്പാണ് അത് എന്താ പറയുക, നിങ്ങളെ എല്ലാവരെയും രസിപ്പിക്കുന്ന ഒരു സിനിമയായി, ഒരു പക്കാ എൻ്റർടൈനറായിരിക്കും.